തുടച്ചുമത്തേരും പുറത്ത് ഭാഗത്ത് നിർത്തിച്ചെന്നു വീരതയോടും മൃഗനെ വണങ്ങിനാൻ ഗോത്രജാതോക്തം സമേതയാം ഇത്തരം ചൊല്ലി സ്തുതിച്ച് വണങ്ങിയ വൃത്തിനോട് ചോദിച്ചു യഹോത്തമൻ സോദരനോടും ജനകാത്മയോടും ഏത് ദിക്കിലിരിക്കുന്നവരാകുവൻ നിർലജ്ജനായ അതിപാപിയാൻ എന്നോട് ചൊല്ലുവാനെന്നോട് ചൊല്ലിയതെന്തേ ലക്ഷ്മണനെന്ന് പറഞ്ഞു വിശേഷിച്ചു ലക്ഷ്മി സമയായ ജാനകി ദേവിയും ഹാ രാമ ഹാ ഗുണവാരിലെ ലക്ഷ്മണാവാരിജലോദത്തിൽ ബാലേ ദുരിതരെ ദുഃഖം പുറത്തു മണിപ്പാൻ പുലമൂല ദുഃഖിയാവിൻ നരികത്തിരിപ്പാനും മക്കളെയും കണ്ടെനിക്കു മണിപ്പാനും ഇക്കാലമില്ലാതെ വന്നു സുഹൃതവും ഇത്തം പറഞ്ഞു കേഴുന്ന നിർവേദ്യനോ വൃത്താവമോ ശ്രീരാമ സീത സമയക്കാരന്മാരെ കൂടിയെത്തിക്കൊണ്ട് പോയേന്തവാജ്ഞ ശൃംഗി വേരാഭ്യപുര സവിതേ ചെന്നു ഗംഗാവസിച്ചിരും ദശാന്തരെ കണ്ടു തൊണ്ടിനു ശൃംഗി വേരാവികൾ കൊണ്ടുവന്നു കൺമൂല കലാവികൾ തൃക്കൈകൾ കൊണ്ട് അത് തൊട്ട് പരിഗ്രഹിച്ച കുമാരന്മാർ ജടയും ധരിച്ചിരുന്നു പിന്നെ പുത്രവൻ എന്നോട് ചൊല്ലിനാൻ എന്നെ നിരൂപിച്ചു ദുഃഖിയായി കാണുമേ ചൊല്ലേറനിയുടെ താങ്കളോട് വരാൻ അല്ലലുള്ളത്തിലുണ്ടാകാതിരിക്കണം സൗഖ്യം അയോധ്യയിലേറും വരങ്ങളിൽ മോക്ഷസിദ്ധിക്കും വെളുവഴിയായി വരും മാതാവിനും നമസ്കാരം വിശേഷിച്ചു കേരളനെ കുറിച്ചുണ്ടാകലൂടിയതും പിന്നെയും പിന്നെയും ചൊല്ലുക ഇതാവതിക്കുന്നതിനാൽ വാർദ്ധക്യ പീഡിതനാകയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യവാക്യാമൃതം കൊണ്ടടക്കിയിടണം ജാനകിയും തൊഴിലെന്നോട് ചൊല്ലിനാണവും താഴ്ത്തി മന്ദം മന്ദം അശ്രുഗണങ്ങളും വാഗ്ദോസഗന്ധനം ശ്വശ്രുവാദേഷു കാട്ടാംഗം നമസ്കാരം തോണികരേറിക്കുവനോട് കൂടവേർന്നാണ് യോഗേന നിന്നേനയ്യനും അക്കരെ ചെന്നിറങ്ങി പോയി മാറോണം ഇക്കരെ നിന്നോ ശവശരീരം പോലെ നാലഞ്ചു നാഴിക ചൊന്ന വാറെ കൈര്യമാലഭ്യബന്ധം നിവൃത്തരായിരിക്കാൻ തത്ര കൗസല്യ കരഞ്ഞു തുടങ്ങിനാൾ ദത്തമല്ലോ പണ്ട് പണ്ടേ വരദ്വയം ഇഷ്ടയായോരു കൈകേയിക്കു രാജ്യമോഹത്തനായി നൽകിയാൽ പോരാതി നിന്നോ മൽപുത്രനെ കാണാൻ ആദ്യ കളവതിരി പാവി എന്തോ വിരച്ചിരു ദൈവമേ ദൈവമെല്ലാം വരുത്തി തരിയെ പരിദേവനം ചെയ്തതിനെന്തൊരു കാരണം ഭൂപതി കൗസല്യ ജന്മൊരു വാക്കുകളാവേന കേട്ടു ബന്ധഭാഗീനാൻ ഉണ്ണിച്ചെടുക്കൊണ്ടി വെക്കുന്ന പോലെ പുണ്യമില്ലാതെ വാം കേടിപ്പിയായി ദുഃഖം ഉൾക്കൊണ്ട് മരിപ്പാനുടാൻ ദുർഗാമുരുക്കി ചമച്ചാലുമല്ലി പ്രാണപ്രയാണമെടുത്ത തപോധനൻ പ്രാണവിയോഗേ ശമിച്ചതോ കാരണം കേട്ടനീശാവ വൃത്താന്തം മനോഹരയും സാക്ഷാത്തമസ്തുകൾ ഈശ്വരന്മാരല്ലോ അർദ്ധരാത്രോചര ജാലവും ചാപവും ഹസ്തേ ധരിച്ചു മൃഗയാ വിവശനായി വാഹിനീതിയിലെ വനാന്തരെ മാനസമോഹേനൂനി ദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോ വിരുദ്ധത്തോ പുറപ്പെട്ടു കുംഭവും കൊണ്ടു ഓടുവാൻ മന്നവൻ കുംഭേനവൻ തോട് മുക്കും വിധോ കുംഭത്തിൽ നീരകം കുംഭ ശബ്ദം കേട്ടുകൊണ്ടിരുന്നു ചിന്തിച്ചുടൻ നാദം കേട്ടതിനാൽ സാരികം സന്താനമയച്ചിരിക്കും ആഹാവസ്നേഹം ആഹാവസ്നേഹം ആ കേതി കേട്ടിതു മാനുഷവാക്യവും ഞാനൊരു ദോഷമായി പ്രാർത്ഥിച്ചിരുന്നത് മാതാപിതാക്കന്മാരാത്തി കൈക്കൊണ്ടുവരാൻ ഇത്തരം ഒക്കെ നാദം കേട്ടു ഞാൻ അഭിപ്രസ്ഥനാചർച്ച ചെന്നത്തനോടുണ്ടെന്ന താമസ ബാലകൻ പാദങ്ങളിൽ വീഴുതാവേനെ മുനിസുതനോട് ഞാൻ സ്വാമി ദശരഥനായ രാജാവ് ഞാൻ മാമപരാധിനം രക്ഷിക്കണമേ ഞാൻ അറിയാതെ മൃഗയാ വിവശനായ ആന കണ്ണീർ കുടിക്കും നാദമെന്നോർത്തു ബാണമൈതേ അതിപ്പാപിയായൊരു ഞാൻ പ്രാണൻ കളയുന്നതുണ്ടിനി വൈകാതെ കാലങ്ങളിൽ വീണു എഴുതിയിടുമെന്നോട് ഖേദം കലർന്നു ചെന്നാൽ മുനിവാലനം കർമ്മമത്രേ കടുക്കാമതല്ലാകുകയുടെ മഹത്യാപാപമുണ്ടാകയില്ലതേ വൈശ്വരത്രേ ഞാൻ മഹാപിതാക്കന്മാരെ ആശ്വസിപ്പിക്കണേ ഏതുമേ വൈകാതെ വാർദ്ധക്യമേറി ജരാനരയും കൊണ്ടു നേത്രവും കാണാതെ പാർത്തിരുന്നിരുന്നു ദാഹേന ഞാൻ ജലം കൊണ്ട് അമുചെല്ലുവാൻ ദാഹം കൊടുത്ത നീ കണ്ണീർ കൊടുത്തിരിയും വൃത്താന്തമെല്ലാം അവരോടറിയിച്ചതെന്നാലവർ നിന്റെയും രക്ഷിക്കും എന്നുടേതാതൊരു കോപം ഉണ്ടാകില്ലോ നിന്റെയും ഭസ്മമാക്കിയിടും അറിയുകയും പ്രാണങ്ങൾ പോകാൻ എത്തിയതിന്റെ മുമ്പാണ് പറിച്ച നീ വൈകൃതയും എന്നത് കേട്ടു ശല്യോദ്ധരണം ചെയ്തു ലക്ഷ്യവും കൈക്കൊണ്ടു ദമ്പതിമാരിയിരിക്കുന്ന അവിടെ ചരിസംരക്ഷോ ഞാൻ ചെല്ലും ശാന്തരെ വൃദ്ധതയോട് നേത്രങ്ങൾ വർത്തിക്കും
ഞങ്ങൾക്ക് കണ്ണീർക്ക് പോയൊരു പുത്രനെന്നു മറന്നുകളഞ്ഞിതോ മറ്റൊരു ആശ്രയം ഞങ്ങൾ ഒരു നാളും മുറ്റും ഭവാൻ ഒഴിഞ്ഞെന്തു വൈകിടുവാൻ ഭക്തിമാൻ ഏറ്റവും എല്ലാം അതിസ്വസ്ഥനായി വന്നിതോ നീ കുമാരാകയാൽ ഇപ്രകാരം നിരൂപിച്ചിരിക്കും നിന്നോ വൻപാദവിന്യാസരത്വനി കേൾക്കായി താൽപര്യമാറ്റം മതിയം കഥാ കേട്ടു താൽപര്യമോട് പറഞ്ഞു ജനകനും വൈകുണ്ഠവാണിന്നു മൂലം മമനന്ദനാവേകേന കല്യതരം ഇത്തമാകമേ ഞാൻ ദമ്പതിമാർപ്പതം ഭക്ത്യാ നമസ്കരിച്ചത്രയും വീരനായി വൃത്താന്തമെല്ലാം അറിയിച്ചിത നേരം പുത്രനയോഗ്യാധിപനാകിയ പൃഥ്വീവരൻ ഞാൻ ജനകനെന്നു പേർ രാത്രോപനാന്റെ വിഷയാവിവശനായി ശാർദൂല മുഖ്യ മൃഗങ്ങളെയും വന്നു കാത്തിരുന്നേ നദീതീരേ പ്രകാശയ കുംഭത്തിൽ വീരകമൊക്കെ ശബ്ദം കേട്ടു കുംഭീവരം ചെറുപ്പിച്ചടന്നിരം വസ്തുക്കളുടെ ശബ്ദമെന്നോർക്കയാൽ അമ്പലത്തെ അറിയാതെയതും വരാൻ പുത്രൻ കൊണ്ട് നേരത്ത് കരച്ചു കേട്ടെത്രയും വീരനാൻ ചെല്ലിയിടിനെ ബാലനെ കണ്ട് നമസ്കരിച്ചത് മൂലം അവരും എന്നോട് ചൊല്ലിയിടിനാൽ കർമ്മമന്ത്രേനോട് വന്ന തീർത്ഥഭാവം മഹത്യാഭാവം ഉണ്ടാകയില്ലതേ കഴിവും പൊടിഞ്ഞു വയസ്സ് വേറെ പൂർവ്വശാലാതെ വിശന്നു ദാഹത്തോടും എന്നെയും കാത്തിരിക്കുന്ന പിതാക്കന്മാർക്കും കണ്ണീർ കൊടുക്കുന്ന എന്നോട് ചൊല്ലിനാൽ ഞാൻ അത് കേട്ടുള്ളോട് വന്നേരി ജ്ഞാനികളാ നിങ്ങളൊക്കെ ക്ഷമിക്കണം ശ്രീപാദവങ്കരമെന്നിയെ മറ്റില്ല ഭാവിയ പുത്രനെവിടെ കിടക്കുന്നിതോ ഭവാൻ തത്രൈവനങ്ങളെ കൊണ്ടുപോയിരണം ഞാൻ കേട്ടവർ തന്നെ എഴുത്തതിനോടും അവരുടെ കാത്തിരിയും കഷ്ടമാകണ്ട കഷ്ടം കർമ്മം എന്നവർ തൊട്ടു തലോടി തലേ ശരീരവും പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു കിന്നതയോടവർ എന്നോട് ചൊല്ലിനാർ നീകിനി നല്ല ചിതമക്ഷീതമീയുമേറ്റം ജലിപ്പിച്ചു വൈകിടാതെ തത്ര ഞാനും ചിതകൂടിയ നേരം പുത്രേണ സാഗം പ്രവേശിച്ചവர்களுം ദഗ്ധദേഹന്മാരുമായി ചെന്നു മൂവരും വൃത്രാലോകം ഗമിച്ചു വാണിയിടിനാർ വൃദ്ധ തപോധനൻ അന്നേരം എന്നോട് പുത്രശോകത്താൽ മരിക്കുന്നു ചൊല്ലിനാർ ശാപകാലം നമുക്ക് പാതകമായിതോ താമസവാക്യം സത്യമായും വരാം മന്നവനേവം പറഞ്ഞു വിലാപിച്ചു പിന്നെയും പിന്നെയും കേടു തുടങ്ങിനാൻ ആ രാമപുത്ര ആസീകെ ജനകരെ ആ രാമലക്ഷ്മണ മഹാപുരാമുഖേ നിങ്ങളെയും തിരിഞ്ഞൻ മരണം പുനരിങ്ങനെ വന്നതു കൈകേ ഈ സംഭവം രാജീവനേത്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജാരചരൻ കുക്കുസുരാലയം ഭരടാമന ദുഃഖിച്ചു രാജനാടീജനവും പുനരൊക്കവാവിട്ടു കരഞ്ഞോ തുടങ്ങിനാൾ ഭക്ഷത്തിലാടിച്ചു കേഴുന്ന ഘോഷങ്ങൾ കഴിച്ചണം കേട്ടു വസിച്ച മഹീന്ദ്രനും മന്ത്രികളോട് സംഭ്രമം അന്തപുരമകം മുക്കുരുളി ചെയ്തു മുക്കരുളി ചെയ്തു തൈലമല്ല ദ്രോണി ദ്രോണി തന്നെ രാമൂരാപാലകൻവാൻ എന്നരുൾ ചെയ്തു ദൂതന്മാരെയും വിളിച്ചിന്നു തന്നെ നിങ്ങൾ വേഗേന പോകണം വേഗമേറിയിടും കുതിരെ അറിയിച്ചെന്നു കേരളരാജ്യമകം പൊട്ടു ചൊല്ലുക മാതനായ വികാരിച്ചിനോടിനെ കാലം കളയാതയക്കണം ശത്രുഘ്നോടും ഭരതനെ എന്നതി വിദ്രുതം ചെന്നയച്ചേരിനാൻ സത്വരം കേരളരാജ്യമകം പൊപ്പുനദ്വാരിച്ചിനോട് ചൊല്ലിനാൻ ഭരതായനം കേൾക്ക നൃപേന്ദ്ര വസിഷ്ഠനരുൾ ചെയ്ത വാക്കുകൾ ശത്രുഘ്നോടും ഭരതനെ ഏതുമേ വൈകാതെ അയോധ്യയ്ക്കുന്നു ദൂതവാക്യം കേട്ട നേരം വരാതിവൻ ബാലകന്മാരോട് പോകെന്നു ചൊല്ലിനാൻ കാലേ പുറപ്പെട്ടിതു കുമാരന്മാരും ഏതാനുമെങ്ങു രാമത്തകപ്പെട്ടിതു രാജനെന്നാലും രാജാവിനാലും എന്തകപ്പെട്ടി നിന്നുള്ളിൽ പലതരം ചിന്തിച്ചു മാർഗേ ഭരതനും സദ്ഭാവമോടും അയോധ്യാപുരി പോകും സന്തോഷവർദ്ധിതം ശബ്ദഹീനം തഥാ ഭ്രഷ്ട ലക്ഷ്മീകം ജനോത്സവം ദൃഷ്ടാവിഗതോത്സവം രാജ്യബന്ധികം തേജോവിഹീനമകം മുഖ്യജനം രാജദേവം രാമലക്ഷ്മണവർദ്ധികം തത്ര കൈകേയിയെ കണ്ടു കുമാരന്മാർഗം രാമം കൈകേയിനാരംഭിയെ പുത്രനെ കണ്ടു സന്തോഷേണ മാതാവും ഉദ്ധാരകാരമായി മാതാവിനും ഇത്തരം കൈകേയിക്കുന്ന നേരത്തെ അതിമുത്തരമാറ്റു ഭർത്തനും ചൊല്ലിനാൽ ഭേദമുട്ടച്ഛനെ കാണാൻ എനിക്കുള്ളിൽ താതനെ വസിക്കുന്നു മാതാവേ മാതാവിനോട് പിരിഞ്ഞു രഹസിനാൻ താതനെ പണ്ടു കണ്ടീരൊരു നാടുമേ ഇപ്പോൾ ഭവതിരാനെ വസിക്കുന്നതെന്നോട് പോയിട്ടുണ്ട് അമ്മേ തവീതിയും മൽപിതാവിനു വളരുന്നതോ കേട്ടത് പ്രിയമാറ്റു കൈകേയിയും ചൊല്ലിനാൽ ജന്മഹരിച്ചതൊക്കെ പാലവകാശം നിന്നലോകാഞ്ചിതമൊക്കെ വരുത്തിനാൻ അശ്വഭേദാദി യാഗങ്ങളെല്ലാം ചെയ്തു ഇഷ്ടമെല്ലാം പിതാവിനു കേട്ടോട് കർവനും ശോണിതനെ ദുഃഖനാക്കി
വിലാപം തുടങ്ങിനാണ് എത്രയും ഭരതന്റെ വിലാപം ആ താലാടുന്ന സമുദ്രേ നിമജ്ജമാമേത് ചോദിക്കുന്നു പോയിട്ടോ പോലെ എന്നെയും രാജ്യഭാരത്തെയും രാഘവന്റെ കയ്യിൽ സമർപ്പിക്കാതെ പിരിഞ്ഞെങ്ങുമ്പോൾ കൊണ്ടോ പിതാവേ ഗുണവിനെ ഞങ്ങൾക്കുമാരുടെ യോടി ദൈവമേ പുത്രനീവണ്ണ കരയുന്നത് നേരം ഉത്താപ്യതയെ കണ്ണു നീരും തുടച്ചാശ്വസിച്ചിരുക ദുഃഖേന ചിന്തനമീശ്വരമെല്ലാം അഭ്യുദയം വരുത്തിയേ ഞാൻ ആരോഗ്യം സമാധാന്യ വർദ്ധനം ചോദിച്ചു ഏതാണെന്ന് പറഞ്ഞതില്ലേ മാമ താനൻ മരിക്കുന്ന നേരത്തു മാതാവേ ആ രാമ രാമ കുമാര സീതാമ സീതേ മമ ശ്രീരാമ ലക്ഷ്മണ രാമ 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 സീതേ ജനകസുദേവി പുനഃപുനരാവിടനായി വിചാരിച്ചു വഹിച്ചു താതനു കേട്ട നേരം ദർശനം മാതാവിനോട് ചോദിച്ചാനല്ലോ താതൻ മരിക്കുന്ന നേരത്ത് രാമനും സീതയും സൗമിത്രയും അനിലത്തിന്റെയും എന്നത് കേട്ട കൈകേയിയും ചൊല്ലിനാൾ മന്നമല്ല അവൻ അഭിഷേകം ആരംഭ്യ സന്നദ്ധനായത് കണ്ട നേരത്തു ഞാൻ ഇവിടെ നന്ദനൻ തന്നെ വാഴിക്കണം എന്ന് പറഞ്ഞ അഭിഷേകമോ മുടക്കിയേ നിന്നോടതിൻ പ്രകാരം പറയാമല്ലോ രണ്ടു പരമ തന്നു തമപിതാവൻ ഞാൻ നിന്നെ വാഴിക്കുന്നു രാമൻ മനത്തിനും പോകുന്നു മറ്റേതും ഭൂമിവല്ലോ പ്രകാരം അന്തിച്ചേ സത്യപരായണനായ നരപതി പൃഥ്വിതലം നിനക്കുണ്ടാമിനെ ആനന മാസത്തിനായത്തെ ഞാൻ പ്രത്യമാനവ്യ ഭദ്രാസമംഗതി ചേരിനാനാകും സൗമിത്രയം രാജാവിനൂടെ കൂടെ പോയാൻ താമരനിയന്ത്രി വിരാപിച്ചു ദേവാലയം കുപ്പാനയെന്ന് മാറ്റവാക്യം കേട്ട് ദുഃഖിച്ചു വീണു ഓർക്കണം മോഹം കലർന്ന നേരത്തു കൈകേയും ആഹന്ന ശോകത്തിന് എന്തൊരു കാരണം രാജ്യം നിനക്കു സംപ്രാപ്തമായി വർദ്ധിച്ചു പൂജ്യനാഴ്വാചാവല്യം കളഞ്ഞു നീ എന്നു കൈകേയി പറഞ്ഞത് കേട്ടുടൻ ഒന്നു കോപിച്ചു നോക്കി ഞാൻ മാതരം ക്രോധാഗ്രഹനെ തിരിച്ചുപോ അമ്മയെ ആദ്യമോ വീടിനാ കണ്ടു നിന്നോർക്കണം ഭർത്താവിനെ കൊന്ന മാറി മഹാഘോരനെ സർവേനേ നിന്നുടെ ഗർഭത്തിൽ ഉത്സവിച്ചേനൊരു പുണ്യമില്ലാതെ മഹാഭാവിയാനോ നിന്നോട് ഞാൻ ചെന്നു ഭക്തിയിൽ വീണ്ടും എല്ലാവരോടാണ് മൂലം തുളച്ചിടുന്നതെല്ലാകിലും വാഴെടുക്കാട്ട് പഴുത്തറത്തിയിടുവൻ വല്ല കണക്കിലും ഞാൻ മരിച്ചിടുവൻ ഇതൊരു സംശയം ദൃഷ്ടേ ഭയങ്കരി ഘോരമായുള്ള കുമ്പി പാകമാകിയ നാനകം തന്റെ പ്രതിജ്ഞിക്കും മൂലം ഇത്തരം മാതരം കൽപ്പിച്ചു ദുഃഖിച്ചു നമസ്കരിച്ചോരു കൽപ്പനെ മാതാവോ തന്റെയും മുറങ്ങീടിനാൾ കണ്ണുനീരോടും മെലിഞ്ഞതിനായോട് കൗസല്യ ചൊല്ലിയിടിനാൾ കർമ്മദോഷങ്ങളിലെല്ലാം അകപ്പെട്ട പിന്നെ ദൂരത്തകപ്പെട്ട കാരണം ശ്രീരാമനും അനുജാമാതരും സീതയും ശ്രീരാമരാജാകാരികളായി ഗണം പ്രാപിച്ചു തന്നെയും ദുഃഖാപുരാശിയിൽ താഴെ നമസ്കൃതയം ആ രാമ രാമ രൂപനായക നാരായണ പരമാർത്ഥം ജഗത്പതി ഭഗവാൻ മനന്തനായി പിരിയുന്നീരൊരിക്കലും ഉൾക്കാതിലോ ബലമാകുലോ യുദ്ധം കരയുന്ന മാതാവും തന്നെയും നിർദ്വാകടനും ദുഃഖേന ചൊല്ലിനാൻ മാനസയായി അതുകൊണ്ട് മാതാവ് ഞാൻ പറയുന്നത് കേൾക്കണം രാഘവ രാജ്യാഭിഷേകം കൈകേയിയാക്കിയ മാതാവ് മാതാവേ ഞാൻ അറിഞ്ഞിട്ടില്ല രാഘവൻ തന്നാണ് ഞാൻ അറിഞ്ഞെങ്കിലോ മാതാവേ ബ്രഹ്മഹത്യാസജാതമാ പാപവും അമ്മയെ വിളിക്കുന്നത് ഞാൻ നിർണയം ബ്രഹ്മാത്മജനാ വസിഷ്ഠ മുനിയെയും ധർമ്മചാരങ്ങൾ കരുത്തതിരങ്ങയും നിഗ്രഹിച്ചാലുള്ള പാപവും ഒക്കെ അനുഭവിച്ചിരുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ നാനാശപഥങ്ങളും ചെയ്തു തിങ്ങിന ദുഃഖകലർന്നോധരനും കേടുന്ന നേരം ജനനിയും ചൊല്ലിനാലോ ബ്രഹ്മിനെ കേടുമില്ലെന്നറിഞ്ഞ് ഞാൻ യുദ്ധം പറഞ്ഞു തുറന്നു ഗാഠമുക്തമാകെ മുഖർന്നാണത് കണ്ടവരൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാൾ അക്കഥ കേട്ടു വസിഷ്ഠമുനീന്ദ്രൻ മന്ത്രജനത്തോടും എന്നോട് എഴുന്നള്ളി സന്താപമോട് തൊഴുതു ഭരതനും വസിഷ്ഠോപദേശം വിരോധനം കണ്ടരുൾ ചെയ്തു വസിഷ്ഠനും ഭേദം മതിമതി കേട്ടു കേവലം വൃദ്ധൻ ദശരഥനായ രാജാധിപനും സത്യപരാക്രമൻ വിജ്ഞാനബീജവാൻ മർത്യസുഗന്ധനാൻ രാജഭോഗങ്ങളും യജ്ഞങ്ങളും ബഹുധന രക്ഷണയും മുതാരത്വാവിഷ്ടമം ആനന്ദമോടിരിക്കുന്നതീരെന്തു നീ ആനന്ദം താഴ്ത്തി നേത്രാമ്പുതൂകിയിടുന്നു ശുദ്ധനാത്മാ ജന്മനാശാദി വർദ്ധിത നിത്യനിരുപമൻ അഭ്യയനദ്വയൻ സത്യസ്വരൂപൻ സകല ജഗന്മയൻ ജന്മാദി ജഗത്കാരണൻ ദേഹമത്യർത്ഥം
ജഡം ക്ഷണഭംഗുരം മോഹൈക കാരണം മുക്തി വിരോധകം ശുദ്ധിവിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തെ വിചാരിച്ചു കണ്ടാലൊരിക്കലും ദുഃഖിപ്പതിന് അവകാശമില്ലേതുമേ ദുഃഖേന കിംഫലം മൃത്യുവശാത്മനാം താതനെന്നാകിലും പുത്രനെന്നാകിലും പ്രേതരായാൽ അതിമൂഢരായുള്ളവർ മാനത്തലച്ച് കൊഴിച്ചു മുറവിൽ ചേർത്തളർന്നു മോഹിച്ചു വീതിയിടുവോ നിസ്സാരമെത്രയും സംസാരമോർക്കിലോ തത്സംഗമം നീ ശുഭകരമായുള്ളോ കർമ്മസൗഖ്യം വരുത്തിയിടുവാൻ നല്ല നിത്യമായുള്ളോ ശാന്തി അറിയതിൽ ജന്മമുണ്ടാകിൽ മരണമുദിച്ചയും ജന്മം മരിച്ചവർക്കും വരും നിർണയം ആർക്കും കഴുകരുതാതൊരവസ്ഥയെന്നോർക്കണമെല്ലാം സ്വകർമ്മവശാഗതം തത്വമറിഞ്ഞുള്ള വിദ്വാൻ ഒരിക്കലും വസ്തുനാ ദുഃഖമില്ലേതുമേ സ്വാമീകമെന്നാസതവുമില്ലേതുമേ ബ്രഹ്മാണ്ടകോടികൾ നഷ്ടങ്ങളായതും ബ്രഹ്മണാസുഷ്ടങ്ങളായതും ഭാഗ്യോ സുഖയില്ലാതോളം മുണ്ടിതെന്നാൽ ക്ഷണഭംഗുരമായുള്ള ജീവിതകാലത്തിലും മഹാജ്ഞാനിനാമുള്ളതും ബന്ധമെന്തി ദേഹദേഹികൾക്കെന്നതും ചിന്തിച്ചുമായാകുന്ന വൈഭവങ്ങളും കണ്ടവർക്കെന്തു സംഭ്രമം കമ്പിത ബിന്ദുവൻ സമ്പതിച്ചിടും ആയുസ്വരം പ്രാപ്തൻ അനേകസ്ഥ കർമ്മണാ പിന്നെയും പ്രാപ്തമാം ദേവിക്കു ദേഹം പുനരവി ജീർണ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു വസ്ത്രങ്ങൾ കൊള്ളുന്നു ദീനദേഹങ്ങളെ ഉപേക്ഷിച്ചു പൂർണ്ണശോഭം നവദേഹങ്ങൾ കൊള്ളുന്നു കാലചക്രത്തിൽ ഭ്രമണ വേഗത്തിനും മൂലമിക്രമഭേദങ്ങൾ അറിയുകയും ദുഃഖത്തിന് കാരണം ചൊല്ലുനീ മുഖ്യജനമതം കേട്ട ഞാൻ ചൊല്ലുവൻ ആത്മാവിന്റെ ജന്മമരണവും ആത്മന് ചിന്തിച്ച ഭാവവുമില്ല വിശ്വനാനന്ദ സ്വരൂപൻ നിരാകുലൻ സത്യസ്വരൂപൻ സകലേശ്വരൻ ശാശ്വതൻ ബുദ്ധ്യാനുസാഖിതൻ അനാഥനൻ അദ്വൈതേകൻ സരങ്കരവൻ ശിവൻ ഇത്തമനാരകം ചിന്തിച്ചു ദുഃഖങ്ങളും കർമ്മ സമൂഹം വിഷാദമുണ്ടാകുന്ന സംസ്കാരം ശ്രുത്വാവിർഭജനം പ്രവനന്ദനം കൃത്വാ യഥാവിധി സംസ്കാരങ്ങളും പിതൃപ്രത്യാനായുക്തനായുർവരകുമാരനും താളശരീരമെണ്ണത്തോണി തഞ്ചന്യനാഗരവോടുത്തു നീരാടിത്തു ദിവ്യാവരാഭരണാലേഖനങ്ങളാ സർവാമരം കഴിച്ചിടിനാൽ അഗ്നിഹോത്രാണി തന്നാൽ അഗ്നിഹോത്രിയെ സംസ്കരിക്കും വണ്ണമാചാര സംഹിതവും ചത്വാതിലോകം കാലസവാസനെ കണ്ടാടി വേദപാരായണന്മാരാം വിലാസി ബോധന ബോധന ഭൂഷണ ലേഖനമൂല പൂർണ്ണങ്ങളോ ക്ഷേണദാനവും ചെയ്തു സഹോദരം വീണു നമസ്കരിച്ചാശീർവദനമാകാനും ചെയ്തു വിശുദ്ധനായ മേവിനാൽ ജാനകി ലക്ഷ്മണ സംയുക്തനായ രാമകുമാരനെ മനസ്സിൽ ചിന്തിച്ചു ചിന്തിച്ചനുദിനമാനവ വീരനായൊരു വരദനും സാധുജനായ വസിച്ചിടിനാൽ അഭിനമാനാ സുഹൃജനത്തോട് മനാകുലം സഭാപികെ അമ്മൊരു പാസന സമീപനാമിനി സ്വർണാസനെ സംയുക്തനായ ഭരതനെ കത്തവരുത്തിയ നേരം അവളുകളും മന്ത്രികളോടും പുരവാസികളോടും ധരാനന്ദങ്ങളും മരുവിനാ കുമ്പിട്ടു നിന്ന ഭരതകുമാരനോടമ്പോ ഒരു സംഭവനന്ദനം ചൊല്ലിന ദേശകാലോചിതമായുള്ള വാക്കുകൾ രസികനായ ഞാൻ ആശുചൊല്ലിയിടുവൻ സത്യസന്ധന്റെ ശരദൻ വൃത്തി തലം നിനക്കർജ നൽകിയിടിനാൽ പുത്രാഭ്യുദയാത്തമേഷ കൈകേയുക്തമായ ഒരു വരദ്വയം കാരണം മന്ത്രപൂർവം അഭിഷേകം നിനക്കു ഞാൻ മന്ത്രികളോട് മറ്റോട് ചെയ്തിടുവൻ രാജനരാജനമാം ഭവാനാനി നിത്യാജമല്ലെന്ന് ധരിക്കുമാരാനി താളനിയോഗമനുഷ്ഠിക്കയും വേണം പാതകം ഉണ്ടാകുന്നതിനും ഒന്നൊഴിയാതെ ഗുണങ്ങൾ നരന്മാർക്ക് വന്നു കൂടുന്നു ഗുരുപ്രസാദത്തിനാൽ എന്നരുൾ ചെയ്ത വസിഷ്ഠമണിയോടും നാഗർത്തിച്ചു വരതനും ഇന്നടിയ രാജ്യം കൊണ്ട് കിംഫലം മന്നവനാകുന്നതും പൂർവജൻ ഞങ്ങൾ അവരുടെ കിങ്കരന്മാരൊക്കെ നിങ്ങളിതെല്ലാം അറിഞ്ഞല്ലോ നേടുന്നു നാളെ പുലകാലം പോകുന്നതുകൊണ്ട് ഞാൻ നാളിക നിത്തനെ കൊണ്ടിങ്ങു പോരുവാൻ ഞാനും ഭവാനും നരുദ്ധരിയിലെ വീഴുന്നാനാപുരവാസികളും അമാത്യരും ആനതെ കാലാ കുതിരപ്പടയോടും ആനക സംഘപടവാദ്യത്തോടും സോദര ഭൂസുര താപസ സാമന്തമേദിനി ബാലക വൈശൂദ്രാദിയും സാദരമാച്ചു കൈകേയി വെളിഞ്ഞുള്ള മാതൃജനങ്ങളുമായിട്ട് പോകണം രാമനി ആഗമിച്ചിടുവോളം ഞങ്ങൾ ഭൂമി തന്നെ സഹിക്കുന്നതേയുള്ളൂ മൂലഫലങ്ങൾ രുചിച്ചു ബസിതവും ആലേപനം ചെയ്തു വത്സലകം കൊണ്ടു താപസവേഷം ധരിച്ചു ജഡകൊണ്ടു പൊങ്കലം വസിക്കുന്നതേയുള്ളൂ ഇത്തവരതൻ പറഞ്ഞത് കേട്ടവരെത്രയും നന്നു ചൊല്ലിയിടാൻ പറഞ്ഞിട്ട് വയ്യാത്ത ചിത്തെ നിനക്കിതു തോന്നിയത് അത്ഭുത മുക്തമന്മാരിൽ അത്യുത്തമനല്ലോ നീ സാധുക്കളെയോ പുകഴ്ത്തുന്നതു നേരം ആദിത്യദേവനുദിച്ചു ഭരതനും ശത്രുഘ്നോട് കൂടെ
തിരുമന്ത്ര നിയോഗേന സൈന്യവും സത്വരം രാമനെ കാണാൻ നടന്നതു ചിത്തെ നിറഞ്ഞു വഴിഞ്ഞ മോദത്തോടും രാജതാരങ്ങൾ കൗസല്യാദികൾ കഥാ രാജീവനെ കാണാൻ നടന്നതു താപസ ശ്രേഷ്ഠൻ വസിഷ്ഠനും പത്നിയും താപസവും ചെയ്ത് സാഗം പുറപ്പെട്ടു ഭൂമിയിലുള്ള കൊടികളും വ്യോമന് ചെന്ന് പരന്നു തമഞ്ഞിതു രാഘവ ലോകനാനന്ദ വികസരാലോകരാൽ ജീവിതമായ വേദങ്ങളും ഗംഗാധരെ ചെന്നിരുന്നു പെരുമ്പടകയ പുത്രിശീലം പടയോടുനാകരനായതു കേട്ടു മുഖന്തത സംഗീത മനസ്സനായ തന്നുടകിക്കരന്നാരോടുന്നേരം പാഠചാപാതി സത്രങ്ങളും കൈകൊണ്ട് തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി എന്തിനെല്ലാവരും ഞാനൊന്ന് ചെന്നു കണ്ടിപ്പോൾ വരുന്നതുകൊണ്ട് വൈകിടാതെ അധികെ ചെന്ന് വന്ദിച്ചാൽ അവരുടെ അന്തർഗത അറിഞ്ഞിടുന്നതുണ്ടല്ലോ രാഘവനോട് വിരോധത്തിനെങ്കിലോ പോകരുതാരും നിർമ്മയം ശുദ്ധരങ്ങാകൽ കടക്കുകയും ധരിക്കുകയും വിഷാദവും കൂടാതെ യുദ്ധം വിചാരിച്ചുറച്ചു മുഖം ചെറു സന്തരം കാക്കൽ നമസ്കരിച്ചിടിനാൻ നാനാവിധോപായനങ്ങളും കാച്ചവെച്ച് ആനന്ദപൂർവം തൊഴുതു നിന്നേടിനാൻ ശ്രീരാമനന്ദന ശ്യാമം ജടാധരം ശ്രീരാമമന്ത്രം ജപന്തമനാരദം ധീരം കുമാരം കുമാരോളം മഹാവീരം യഹുര സോദരം സാനുജം മാനസമാന ശരീരം മനോഹരം കാരുണ്യ സാഗരങ്ങളുടെ ദുഃഖന്തത ഭൂമിയിൽ വീണു ഭൂകോപമിത്യുക്ത പ്രണാമവും ചെയ്തു വരജനം നേരം ഉത്താപ്രഹരമായിരിക്കെ രഘുനാഥകം സമയസമനാമയവാക്യവും ഉദ്ധാമുഖനോട് പിന്നെയും ചൊല്ലിനാൻ ഉത്തമ പുരുഷം ഭവനാലിംഗനം ചെയ്തുവല്ലോ ഭവാന് ലോകാലംബനഭൂതനാകിയ രാഘവൻ ലക്ഷ്മി ഭഗവതി ദേവി കൊഴിഞ്ഞ് സൃഷ്ടിക്കുമോ മറ്റൊരു ഇറക്കുന്നതോർക്ക നീ ധന്യനാകുന്നതു നീ ഭുവനത്തിങ്കലിൽ നദിഞ്ഞു സംശയം മനസ്സകെ സോദരനോടും ജനകാത്മജയോടും എന്തൊരിടത്തു നിന്ന് അമ്പോട് കണ്ടിരു രാമനെ നീ അവൻ എന്തു പറഞ്ഞതോ നീ മുതാ രാമനോടും തോന്നുന്നതും യാതൊരിടത്തുറങ്ങിയിരുന്നു നായകൻ സീതയോടും കൂടി നീ വിളമ്പുക കാട്ടിത്തരികൊന്നു കേട്ടു കഥാപാട്ടമെല്ലാവരും സന്തോഷ ഭക്തൻ ഭരതനത്യുത്തമൻ എന്ന് ദക്ഷിത്തെ നിരൂപിച്ചുടൻ നടന്നേടിനാൻ എത്ര സ്വത്തോ നിശിരാഘവ സീതയാ തത്രകത്വാകുവൻ സത്വരം ചൊല്ലിനാൻ കണ്ടാലും എത്തിർക്കു ശാസ്ത്രവും സീതയാ പങ്കൽവന്നൻ തൻ മഹാശയനസ്ഥലം കവിതരജനമോക്തവാങ്കോദകം കണ്ടവിടത്ത് സകർത്തലം ചൊല്ലിനാൻ ആ കുമാരി മനോഹരി ജാനകി പ്രാസാദം സുവർണതർപ്പസ്ഥലെ കോമള സ്നിഗ്ധധവളാംബരാസ്പൃതേ രാമേണ ശേതി മഹാസുഖം സാകതം ശേതേ വിഷമയവിഷ്ടരേ മിത്രേ ശേതേന സീതാമതിയാജന്മന മദ്ദോഷകാരനാലെന്നത് ചിന്തിച്ചുമില്ലേ മഹാസുഖരിദ്ധരി കേടുവൻ വിഷകാരജ്ഞാനിയ കൈകയില്ലെന്ന് ജനിച്ചൊരു കാരണം ദുഷ്കൃതിയായ ഭാവിയാമെന്നും ധിക്കരിച്ചിടുന്നു പിന്നെയും ജന്മ സാഫല്യവും വന്നി തനുജനും നിർമ്മല മാനസംഘാതവാനെത്രയും ആഗ്രഹം തന്നെ പരിചരിച്ച് എപ്പോഴും ബ്രഹ്മണത്തിനു പോയതവനോ ശ്രീരാമദാസദാസന്മാർക്ക് ദാസനായ ആരുടെ ഭക്തി ഭൂഷേഷനാനും സദാ നിത്യവും സേവിച്ചുകൊള്ളുന്നാൽ വരും ഭക്തജന്മത്തിൻ ഫലമെന്നു നിർണയം ചൊല്ലു നീ എന്നോട് അവരുടെ വസതി കൗസല്യ തന്നെ അവിടെ കുറിക്കാതെ ചെന്നു ഞാനിങ്ങു കൂട്ടിക്കൊണ്ട് ഒരുവനെന്നത് കേട്ടു ദൂഹനം വരെ ചെയ്താൻ മംഗലദേവതാവല്ലവൻ തങ്ങളിൽ ഇങ്ങനെ ഉള്ളൊരു ഭക്തി ഉണ്ടാകയാൽ പുണ്യവാന്മാരിൽ അഗ്രേസരൻ ഭവാനും മഹാമതി ഗംഗാനദി വടന്നാൽ എത്രയും മംഗലമാണുള്ളത്തിലൂടാചനം തന്നികളെ വസിക്കുന്നത് സീതയാകൻ സോദരനോടും യഥാസുഖം ഇത്തം ഭൂഭോക്തികൾ കേട്ട് വരദനും പ്രിയ സഖേ തത്വ മഹത്യൻ സജീവിനെ സത്വരം ഹർദ്യോണം സമത്വോ ഭവാദ്യനെ ോടുകൂടെ സസംഭ്രമം വിസ്താരെ മഹാക്ഷേപണീയുദ്ധം അന്നസാകൂലദേശം നിറച്ചിടിനാൽ 500 കോടി വരുത്തിനിരത്തിനാൽ ഊറ്റമായ ഒരു തുഴയും എടുത്തതിലെ തോണിയിൽ തത്വജ്ഞനോട് വരദനെയും മുനിസത്തമനായ വസിഷ്ഠനെയും രാമമാതാവായ കൗസല്യനെയും വാമശീലാക്കിയാം കൈകേയി തന്നെയും ഉത്തമയാം സുമിത്രാദേവി തന്നെയും പ്രതീക്ഷ പത്നിമാർമറ്റുള്ളവരെയും ഭക്ഷ്യാതൊഴുതുകലയിൽ മന്ദം തുഴന്ന സ്ഥലീയാടത്തിടിനാനാകല ഒമ്പത്തയ്യനെ മുമ്പിൽ കനാകുലം മുമ്പേ കടന്ന് അവിടെയുള്ളതാ സമാഗമം ശീഘ്രം ഭരദ്വാരി താപസേന്ദ്രാസനെ വ്യാപൂർണ്ണം വിരോധം വിനാ സംഭ്രാന്തി സംപ്രീതനായ വരദനം വൻപടയോ കവിയൂരം മധ്യവിന താനും മനുഷ്യനുമായുള്ള ജാനകണികൾ സാനന്ദമാവിശവിനോടനന്തരം ഉജ്ജലന്തം മഹാദേവസാ താപസം വിദ്യരാജ്ഞാനമാസീനം വിധി സമന്വിത്വാമനാമ സാക്ഷാത്കം സഹോദരം പുഷ്ടഭക്ഷ്യാഭരദ്വാജമുനീശ്വരം നന്ദനം മന്ദനം ബാലവൻ പ്രീതിബഹുജയാമ സമീന്ദ്രനും കൃഷ്ണവാചാരം
കലമരു ചെയ്താൽ ഇതെന്തോ കട്ടമിക്കോ ഉപവനായിടുമേ രാജ്യവും പാലിക്കുമാന ജനങ്ങള പൂജനായോ ഇങ്ങനെ വർത്തലമുഞ്ചടയുമ്പോൾ കാമസംശയത്തെ പരിഗ്രഹിച്ചിടുവാൻ ഏതൊരു കാരണം ബന്ധത്തെ ഒടുമാക്കുന്നതിനെ വൃത്താവതരാജനാകും കരുതന്നിഷ്ടമണി നിരന്തരനോട് ചൊല്ലിനാൻ ഉള്ളത്തിനാതെ ഓടത്തിനെ എങ്കിലും കാത്തവന്താനുഭവത്തിന് സങ്കടം പോവാൻ അനുഗ്രഹിക്കണമേ രാമാഭിഷേക വിഘ്നത്തിനു കാരണം രാമപാദാർത്ഥങ്ങളാണ് തപോനിലെ ഞാനേതുമേ എന്ന് അറിഞ്ഞീല രാഘവത്വാനത്തിന് എഴുന്നള്ളുവാൻ മൂലവും ഏകപുത്രിയാകുന്നതൻ വാക്കായ കാവോളമേഘമേ മൂലമതിനുള്ളൂ ഇപ്പോൾ അശുദ്ധനോ ശുദ്ധനോ ഞാനതിനി പാദപത്മം പ്രണവം പ്രമാണം ദയാമിതേ ശ്രീരാമചന്ദ്രൻ കൃത്യനായ തൽപാദ ബാലിക യുഗ്മം പതിക്കൻ നിയമമ മറ്റുള്ള ഭോഗങ്ങളാലെന്തൊരു ഫലം ാകാംക്ഷിതം ശ്രീരാഘവശരണം വീണു സംഹാരങ്ങളെല്ലാം അവിടെ സമർപ്പിച്ചു അവരെ വസിഷ്ഠാദികളോട് കൂടവേ ശ്രീരാമചന്ദ്രൻ അഭിഷേകം ചെയ്തു രാജ്യത്തിനകത്ത് കൂട്ടിക്കൊണ്ടുപോയിട്ടുകൊണ്ടുവൻ ഇങ്ങനെ കേട്ട് ഭരതവാക്യം മുനി മംഗളാത്മാനെ സന്തോഷത്തിനാക്കി പോകാൻ നമുക്ക് ഞാൻ കണ്ടറിഞ്ഞിരിക്കുന്നു മനസ്സേ രോഗമുണ്ടാകല കേൾക്കണി ലക്ഷ്മണനേക്കാൾ നിനക്കേറുമേ ഭക്തി ലക്ഷ്മി പതിയായിരം ഇതിന് സഹകരിച്ചേടുവൻ ഇന്ന് ഞാൻ വന്നവളയോടുള്ള സംശയം ഒന്നും കഴിഞ്ഞ് ഉറങ്ങി പുലർക്കാലിൽ വേണം രഘുനാഥനെ ചെന്ന് പോകുവാൻ എല്ലാം അഴിച്ചതാണ് എനിക്കതിന് ദുരുവായി മുഖ്യമെന്ന് വരതനും കഴുതി സമാജം ഏകാസമാനസനായ വിദ്രുതം ഹോമകേശസ്ഥന ധ്യാനവും ചെയ്തു രാമസുരവിയെ തക്ഷണെ കാണണം ദേവേന്ദ്രലോക സമാനമായ തമ്മിൽ ദേവകളായി കരുക്കളും വനിതമാരായ യുവകളും ഭാവന വൈഭവം എത്രയും അത്ഭുതം ഭക്ത പശ്ചാതിലേയങ്ങൾ ഭോജനങ്ങളും പ്രസാദനം മറ്റു ബഹുവിധ ഭോജനശാലകൾ സേനാഗ്രഹങ്ങളും രാജമേഘങ്ങളും മനോഹരം ശാസ്ത്രദൃഷ്ടേന വസിഷ്ഠനെ സമ്മോദമോട് പൂജിച്ചിരുന്നതിനാൽ സുന്ദരായ അമരാവതി സന്നിധി ഉത്താനത്തെ താപസന്തനോട് അനന്യം കൈക്കൊണ്ടു ഭജനന്മാരും പുറപ്പെട്ടു മിത്രമായൊരു യുഗനും സുമന്ത്രനും ശത്രുഘ്നും പ്രധാനമായി ഭരതനും ശ്രീരാമ സന്ദർശനാകാംക്ഷയാവന്തമാരാജ്ഞാന തപോധനമക്കളെ കാണാഞ്ഞോരോ മുനിവരന്മാരോട് കാണുന്നു ചോദിച്ചുമാതരം പുത്രിയോടും പുത്രിയോടും ഉത്തമനായ ഭരതന്മാരോടും നിരങ്കാവസരങ്ങൾ ചെയ്തു ഉത്തരതീരെ സുര സരിതസ്ഥലേ ചിത്രമേ ഉത്തമ പുരുഷന്മാരും കേട്ട് എത്രയും കൗതുകത്തോട് ഭരതനും കർത്തൈവ നിരക്ക് കാണാനും അത്യാവശ്യമായ രാമചന്ദ്രാശ്രമം പുഷ്പഭരതൂർണ വനീതരും ശസ്കരമണീയകാനന്ദരെ ആംഗ്ലകദളി ബഹുളഫലസങ്ങളാംബാദാർജുന നാഗപുനാഗങ്ങളും പ്രോതിദാനങ്ങളും രംഗചമ്പാകാശോകാനങ്ങളും മാലതി ജാതി പ്രമുഖലതാവലി ശാലികളായ തമാലസാരങ്ങളും മൃഗാദി നാനാവിധംഗമാദങ്ങളും തുങ്കമാദങ്ങളും ജഗപ്ലവംഗ പുരങ്കാദി നാനാമൃഗാദരിന്റെയും സമാലോക്യമൂലേ സംജന്മവർഗലാലംഘിതം ശ്രീകരാഠാസമൂലത്യാവണവിനാൻ ഭാഗ്യവനായ ഭരതനും അന്നേരം മാതരജസ് കഴിഞ്ഞു കാണായി വന്നു സീതാ രഘുനാഥ പാതാരവിന്ദങ്ങൾ നൂതനമായ ശോഭനം ഭാവനം അങ്കുശാന്തദ്ര മത്സ്യാദി വീണ്ടും ഭക്ഷണം കരഞ്ഞു പുണ്യപൂരംബരം ദേവകടമ്പം വേദം വേദങ്ങളും നാരദാവും മുനികളും ആനന്ദപാഠനായ അന്നനന്ദ പരമാനന്ദ സന്നിധോജൻ നേരട്ടുകാണായി സുന്ദരം രാമചന്ദ്ര പരമാനന്ദ മന്ദിരസുന്ദരാരി വൃന്ദാകരാവൃന്ദവർദ്ധിത ഇന്ദിരാമന്ദിരോരസ്ഥലമിത്രാലയം ശ്യാമണം കോമളം പൂർവ്വം നിജമണികളേക്ഷണം രാമം രാമപുരം കർത്തരം പരം സോമ വിഭാഗം പൂജ്യ കരുണാരുണായ സൗഭികം
ജാനകിയായോട് വിജയുമായി വിനോദിച്ചിരിക്കുന്നത് ശോഭമാനവ്യാകുലം കട്ടത്തിൽ ദൈവലക്ഷണമവയും ജഗന്മയമം ലക്ഷണ ദുഃഖവും പ്രീതിയും ഭക്തിയും ഉൾക്കൊണ്ട് തൃക്കാലത്ത് നമസ്കരിച്ചിടിനാൽ രാമനെയും ശത്രുഘ്നെയും ആമോദാമെടുത്തു നിവർത്തി സസംഭ്രമം ഞങ്ങൾ നാളെ പറയാട്ടോ. ചേർത്ത് പുനരവിവാസങ്ങളും മനഃശാനന്ദപൂർവ്വം സത്സംഗമേറെയുള്ള ഒരു സൗമിനാൽ സംതൃപ്തനും അതിഭക്തി കലർന്ന് സൗമിക്കിലെന്നാരായ പശുവിയ മക്കളിലെ രാശിയും കണ്ടപോലെ സദാവേഗേന സന്നിധോജം നാട്ട് രോദനം ചെയ്യുന്ന മാതാവിനെ കണ്ട് വാദങ്ങളിൽ നമിച്ചാന്റെ ഗുണാദനും എത്രയും ആദ്യ കൈകൊണ്ട് കൗസല്യയും പുത്രനും സർവധാരാഭിഷേകം ചെയ്തു കാടമാശ്രിച്ച അന്യരായുള്ളൊരു മാറി ജനത്തെയും പിന്നെ നമസ്കരിച്ചിടിനാനവരാനീ ദേവിയും കാടമാശ്രിച്ച കൗസല്യാദികൾ സമാരുടെ ക്ഷേത്രം തുടച്ചിടിനാ കണ്ണുനീർ തത്ര സമാഗതം ദൃഷ്ടാവരും വസിഷ്ഠം സാക്ഷാത്മാരുടെ നക്കാരെ ഉദ്ധവനായി പ്രസിഡിനാനെ ത്രികാലമയം സാവി സഭയം ജീവിത രാമവാക്യം പ്രതാപം ചെയ്തു ദേവലോകം ചെന്നുക്കാൻ ദേഹമിനി തെറ്റിച്ചിടുന്നതുകൊണ്ട് ഞാൻ മോഹമിനിക്കുന്നില്ല ദേവിക്കയാതിയും സൗമിത്രാണോദനം ചെയ്തു വീണീടിനാ പോലെ തത്തക്കാരുള്ള കേട്ടവരുത്താമയും മരുവിന മന്ദാവിനിറങ്ങി കുളിച്ചവർ മന്ദിരമൊക്കെ കട്ടുകയും ചെയ്ത പിണ്ണം അത് സന്ധിയോ പുതിയ ഫലപുണ്യ വിന്യാഗം കൊണ്ടുവച്ചതു യാതൊരെണ്ണം ഉദിക്കുന്നതോ ഒരു സാധനങ്ങളുടെ വികൃക്കടുക്കുമെന്നല്ലോ വേദസ്മൃതികൾ വിധിച്ചതെന്നോർത്തതിക്കേതേന പിന്നദാനാനന്തരം സ്നാനം കഴിച്ചു പുണ്യാഹവും ചെയ്തതാനന്തരം പ്രാപിച്ചിതാശ്രമം അന്ന് ഉപവാസവും ചെയ്തെല്ലാവരും ആദിത്യദേവരും മന്ദാകിനിയും കുളിച്ചു സദ്യയും വർദ്ധിച്ചപ്പോൾ ആശ്രമേ വസിച്ചിരുന്ന ഭരതരാമസംവാദം അന്നേരം മറ്റു ഭരതനും രാമനെ ചെന്ന് തൊഴുതു പറഞ്ഞു തുടങ്ങിയ അഭിഷേക സംഭാരങ്ങളൊന്നും കൊണ്ടുവന്നിട്ട് കൈകാതെ വേണം അഭിഷേകവും പാലനം ചെയ്യുക രാജ്യം ലോകമാൻ അശ്വമേധാവിയും ചെയ്തു വ്യത്യാതിരം പുത്രരെയും ജനിപ്പിച്ചു രാജനിച്ച പുത്രനെ അഭിവരിച്ചിരുന്നു പോകണം. ഇപ്പോൾ അനുചിതമത്രേ വനവാസനം കൃതവിക്രമം പ്രസീതമേ രാജാവ് ശിരസ്കാരായ ചെയ്തു ദണ്ഡ നമസ്കാരവും ചെയ്തു താതനെന്നെ 14 സംവത്സരം പ്രീതനായി കാണണം കാരണം യഥസാഭാത്തിൽ നമുക്ക് ഇരുവർക്കും അനുഷ്ഠിക്കുകയും വേണം. യാതൊരുത്ത പിതൃവാക്യം നിധിഹീനംബസിക്കുന്നതോ ഭൂതലെ ജീവൻ മൃതനവന്തിന നരകത്തിൽ മരിച്ചാലിനൊരു സംശയം ആകയാൽ നീ പരിപാലിക്കരാകിടുവൻ രാമവാക്യം കേൾക്കുന്ന ഭരതൻ മഹാദേവൻ ഭരതവാക്യം കേട്ട് രാഘവൻ പിന്നെയും മാർഗസ്മിതം ചെയ്തു ചൊല്ലിനാൽ ഭൂമി
ഭർത്താവിതാ നാദീപിതനെന്ന കാമിന്നുണ്ട് പുരാത്മാവുമല്ലേ നാഥൻ അസത്യ വരുന്നത് ചെയ്തതിനെ ദോഷം പറയരുതോടനെ സാധിതങ്ങൾ അസത്യത്തിൽ മാനസേ എങ്കിൽ ഞാൻ പാടുകയാണ് ചിന്തിയുടെ സങ്കടം രാജ്യവും പാടുക സോദരി സംവരണം വിവിധവും ഭോജനം പ്രാപിച്ചിട്ടുമേ വ്യക്തിപരമായി അനുഷ്ഠിച്ചാൽ നമുക്കത് സത്യവിരോധം പിന്നാലെ വിദ്യാലയനെ പോലെ ഓരോ കാരണത്തിൽ രാമനാവുന്നത് നാരായണൻ രാവണനെ കൊന്നു രാമത്തെ രക്ഷിച്ചത് അവരെ പരിപാലിച്ചുകൊള്ളുവാനുള്ള മായാദേവിയായ ജാനകി പോയി പ്രകടനാക്കുന്നത് ലോകമാതാവും പിതാവും ജനകജാത അപകടമാരും നരക വഴിപോലെ രാവണൻ ദേവാലയം നിവർത്തനത്തിലുള്ള ആഗ്രഹം നീയും പരിചരിച്ചിടുക കാരണം പുരുഷനാജ്ഞ സത്യനത്തിയാതെ നാടുകളോടും ജനനീ ജനത്തോടും പടയോടും ഇപ്പോഴേക്കും അയോധ്യാവരികൾക്ക് വസിക്കണി വന്നിരുന്നു മനുഷ്യനും ദേവിയും പിന്നീട് സംവത്സരാവും രാവണനെന്ന് പറയിച്ചു സമുദ്രപക്ഷം പുരുത്തികൾ കേട്ട് വരനും ജിത്തേവാണ് വിസ്മയം കൈക്കൊണ്ടു ഭക്താരെടുത്തവ സന്നിധു സാധനം കർത്താ മുഖം നമസ്കൃതം സാധുകാന്തേക്ക് രാജ്യങ്ങളെ രാജായ ദേവാ സേവിച്ചുകൊള്ളുവാൻ യാവത്തവാഗമനം ദേവദേവാമേ താവദേവാനാരസംഭജിച്ചിടുക ഇത്തം വരതൊക്കെ പ്രഭുത്തമൻ കർത്തായ പരിഗ്രഹിച്ചെടിനാൽ കമ്പയും ഉത്തമരത്നവിരുദ്ധ ഭാഗുപമിക്കമാകെ ജയപുരാമേന്ദ്രനെ പ്രദക്ഷിണം കൃത്വം നമസ്കരിച്ചതായ വർദ്ധിച്ചുരുമാൻ സമർത്ഥതം മന്നപൂർണ്ണെ പ്രഥമദിനെ ഭവാൻ അറിയില്ലെന്ന് വന്നിയുടെ പിന്നെ ഞാൻ തന്നെ ദിവസം മനസ്സിൽ ജനിപ്പിച്ചു വന്നിയെ ചാടി മരിക്കുന്നതുണ്ടല്ലോ എന്നത് കേട്ട് വിഭവതിയും നികടന്നു നീളും ദുരത്തനോട് ചൊല്ലിനാൽ തന്നെ വരും നിർണയം എന്നൊരു വിടയും കൊടുത്തത് തന്നെ നമസ്കരിച്ചിരുന്നാൽ പിന്നെ പരീക്ഷണവും ചെയ്ത് വന്ദിച്ചു ദേവരം പുറപ്പെട്ട് വരതനും മന്ത്രിവരന്മാരും രാജാവും ആചാര്യനും മഹാസേനയും ശ്രീരാമദേവനെ ചേർത്ത് ചേർത്തുകൊണ്ട് ആയുധമോ ദേവം കൊണ്ടുപോയിടിനാൻ ആത്മനായ ബുധനെയും മംഗല വാചാപരഞ്ഞിടിനാൻ മുമ്പിൽ നടന്ന് ബുധൻ വഴികാട്ടുവാനും പേരിൽ നടകൊണ്ടിരുന്നു കൈകൈയിലാനും സുധാനും വാദം കൊണ്ട് നടന്നു മകനുമായി ഗംഗ കടന്നു ബുധാനും വാദേന നാലങ്കപ്പടയോട് കൂടെ കുമാരന്മാർ ചെന്നയോധ്യാവരിക്ക് രഘുവരൻ തന്നെയും ചിന്തിച്ചു ചിന്തിച്ചതിനും വിശുദ്ധ വിദ്യാഭ്യാസികളെത്തി സുഖേന വസിച്ചില്ലെല്ലാവരും പാടുകൊണ്ട് ആവസവേഷം ധരിച്ചു വരതനും താവേന ശത്രുഘ്നും വ്രതത്തോടുടൻ ചെന്നു നന്ദിഗ്രാമം അൻപോട് കുക്കിതോളം വിധാനം സർജഗർവാസികൾക്കെല്ലാം പാദവും വെച്ച് സിംഹാസനെ യാളോ പാദങ്ങളും സങ്കൽപ്പിച്ചു സാദരം ദത്തപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിച്ചുകൊള്ള ദിഗെ സേവിച്ചു നിന്നാരിവരും നാനാ വൈദ്യന സേവിതനായോരുമാനവീരൻ മനോഹരൻ രാഘവൻ ജാനകിയോട് മനുജനോടും മനസ്സാനും തങ്ങളന്ന് ചിലതിനും ചിത്രകൂടാതെ വാമരനന്തരം ദില്ലെ നിരോധിച്ചു കൊണ്ടിരുവരൻ മിത്രവാർത്തങ്ങൾ അയോധ്യയിൽ നിന്ന് വന്നെത്തുമിവിടെയിരുന്നാലിനിയുടെ സകലം ദണ്ഡകാലനെത്തിയായിക്കൊണ്ടു ബന്ധമുഖം ഗമിച്ചെടുക്കവേണ്ടതും ചിത്തം വിചാര ദൈത്രി സുഖയും അത്യുത്തമനായ സൗമിത്രിയുമായി സദാ കത്യാലെ ചിത്രകൂടാടിലും രാഘവൻ സത്യസത്യങ്ങളെ കൊണ്ടാൻവനാന്തരി അശാസനം അഭിതനാശ്രമം മുനീന്ദ്രനെ കത്യാ നമസ്കരിക്കുമാതരം രാമോഹമധ്യ ധന്യോസ്മി മഹാമുനി ശ്രീനർക്കരം ഗർഭാണായകാരം സാക്ഷാ ഭാവിജ്ഞാനായനന്തരം മഠതരമുനീന്ദ്രനും ഓർജിച്ചിതാക്കിയ ഭാഗ്യാദികൾ പ്രോഹിതം രാജീവലോകം ഭാഗ്യാദികൾ നന്ദനന്മാരോട് ചൊല്ലിടുമെന്നുള്ള പത്നിയുണ്ടത്രേ എത്രയും വൃദ്ധ തപസ്സിനിമാർ വൈദ്യുത്തമനായതാം ബോധന പാഠശാലാം വസിക്കുന്നു ചെന്നു കടക്കാതെ എന്നത് കേട്ട് രാമാജ്ഞ ജാനകിയ മനസ്സൂയാഭാഗങ്ങൾ വരസെ വരികരികെ ജനകാത്മജയെ സൽസർപ്പം ജനസാഫല്യമൊത്തമീ വരസെ പിടിച്ചു ചേർത്താലിംഗനം ചെയ്തു തൽ സ്വഭാവം തെളിഞ്ഞു മുനി പത്നിയും വിശ്വകർമാവിനാൽ നിർമ്മിതമായ ഒരു വിശ്വവിമോഹനമായ ദുരൂലവും കുണ്ടലവും അംഗരാഗവും നന്നു ഭാവിതരമാക്കിയ രാഘവനോടുകൂടെ നീ നിനക്ക് കുറയായി ഒരിക്കലും
വെച്ചിടുന്നവർ നൃഷ്ടമായി മൂവരെയും കുലിപ്പിച്ചത് പുഷ്ടികളും കബോധനത്രയും ശ്രീരാമനോട് ചെയ്തു ഭഗവാൻ അഹോ നാരായണനായിരുന്നറിഞ്ഞേനകം ഈ മഹാമായ ജഗത്രയവാസിന സമൂഹകാരിണയും നിർണയം ഇത്തരം മറ്റു മുനീശ്രവാക്യം കേട്ടത് പ്രയാസിത്തുരുനാഥനം ദേവനും ഉമാദേവിയോട് അനുവദിച്ചത് ദേവമെന്നാൽ കാലമേ രാമായണീയ സംഗാതിയായ സമാപ്തം സങ്കീർത്തനം ശ്രീരാമ ഹേ രാമ ഓ രാമോ എന്നരുകിൽ ദുഃഖങ്ങൾ കഴിവതായി നിൽക്കുന്നു എന്നുള്ളിൽ പാദം ഒന്നു തൊടാൻ ആശിപ്പൂ ഈ ഹൃദയം തൃക്കാക്കൾ വീണടിഞ്ഞാൽ കൈവരുമേ കൈവല്യം കൗസല്യാനന്ദനനെ കൈക്കൊള്ളൂ ഈ മോഹം കൈകൂപ്പും ഞങ്ങളെ നീ കാത്തിടണം ഈ നേരം സേതുപതി ലോകപതി ജാനകിതൻ സ്നേഹനിധി ഏതിനുമെന്നാശ്രയമായി വളരുളും രാമഹരേ ഉത്തമനായ പുരുഷനെ ഭക്തിതരും ഈശ്വരനെ ചിത്രപുരം വാണരുളും കീർത്തിയരും രാമഹരേ ഭക്തിതരാൻ കൈകരുതേ മൈതീരൻ വല്ലഭനെ മുത്തുകളായി നിൻമൊഴികൾ നിന്നിടണേ എൻ മനസ്സിൽ വാൽമീകി മാനസത്തിൽ പുതുലയും പുണ്യം നീ ശ്രീഹരിയായ രാമന്റെ വർണ്ണനകൾ ചൊല്ലുന്നേ ശ്രീരാമ ഹേ രാമ ഓ രാമോ എന്നരികിൽ ദുഃഖങ്ങൾ കഴുകളായി കൊന്നു എന്നുള്ളിൽ വനാധിഗമനം ഹത്വാമൃതം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം വാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണഹനനം ഏതദ്ധി രാമായണം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദികമനീയ വിഗ്രഹം പാരിജാതമൂലവാസിനം ആയാമി പവമാനനന്ദനം യത്ര യത്ര രഘുനാഥകീർത്തനം സത്തരത്രകൃതാംസകാഞ്ജലി ബാഷ്പവാരി പരിമോമലോചനം മാരുതിനാഥരാഷ്ട്രസാന്തകം ന്യായേന മാർഗേണ മഹീമഹീഷാ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്താ സുഖിനോ ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോ മാ അമൃതം ഗമയ